MGM റേഡിയോ ക്ലബിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് നൈനിയിലെ ഭാഗ്യശ്രീയാണ്. ഭാഗ്യശ്രീ നമുക്ക് വേണ്ടി വൈലോപ്പിള്ളി ശ്രീധരൻ മേനോന്റെ വേനൽക്കുരുമഴ എന്ന കവിതയാണ് ആലപിക്കാൻ പോകുന്നത്. വൈലോപ്പിള്ളിയെക്കുറിച്ച് പറയുമ്പോൾ ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ചിത്രീകരിക്കുന്ന കവിതകൾ എഴുതി മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ സാഹിത്യകാരനായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ. മലയാളിയുടെ ഏറ്റവും സൂക്ഷ്മമായ രഹസ്യങ്ങളിൽ രൂപങ്ങളുടെ വിരലുകൾ കൊണ്ട് സ്പർശിച്ച കവിയാണ് വൈലോപ്പിള്ളി. എല്ലാ മരുഭൂമികളെയും നാമാകരണം ചെയ്തു മുന്നേറുന്ന അജ്ഞാതനായ പ്രവാചകനെ പോലെ മലയാളിയുടെ സഹ്യപർവ്വതത്തിനും കയ്പവല്ലരിക്കും തോടുകൾക്കും മണത്തിനും മഴയ്ക്കുമെല്ലാം കവിതയിലൂടെ അനശ്വരതയുടെ നാമം നൽകി വൈലോപ്പിള്ളി. ശ്രീ എന്ന തൂലികാ നാമത്തിൽ എഴുതി തുടങ്ങിയ കവിയുടെ കവിതകൾ പലതും കേരളത്തിൽ ഒരു ഭാവുക പരിവർത്തനം സൃഷ്ടിച്ചു. കാലവും ലോകവും മാറുന്നു എന്നതാണ് വൈലോപ്പിള്ളി കവിതയുടെ ആധാരശില. ഇനി നമുക്ക് കവിത ആസ്വദിക്കാം. മുന്നേക്കാൾ മുതിരുന്നു വേനൽ വെയിൽ, നാമീയാണ്ടു തീയാണ്ടു പോവന്നേവം തരുരാജിയും അനുജരും മന്ത്രിച്ചു മാഴ്കീടവേ. എന്നെ വിസ്മയം അപ്രപാളികളതാ മാനത്ത് കാറ്റും മുതാ വന്നേറി, മണിമുത്തുപോലെ ചിതറി വർഷാപു ഹർഷാകുലം. ഹായോജിച്ചു തുലാത്തിലെ കറവയൽ തങ്ങാതെ ഇങ്ങാരുമേ പോയോരമ്പുധരങ്ങൾ പൈക്കൾ അകിടും മുറ്റിത്തിരിച്ചെത്തവേ. ഹോയോ ഭിത്വരയോടു പാൽക്കറ നടത്തിയിടും പ്രകൃത്യംബയോ. വായു എന്നു ചരാചരങ്ങളെ വിളിക്കുന്നു കുടിച്ചിടുവാൻ. പൊള്ളിത്തൂങ്ങിയ മാങ്ങകൾക്കു കവിൾ മിന്നുന്നു, പിലാവിൽ കരുമ്പുള്ളിൽ കോൾമയിർ പൂണ്ടു വീർത്ത വയറിൽ ചായുന്നു തൈച്ചക്കകൾ. തുള്ളിക്കൊണ്ടു ചിരിപ്പു വെള്ളില കുടിക്കുമ്പോൾ തെറിച്ചോരു പാൽത്തുള്ളിക്കൊത്തു കുരുത്തു കാണൂ. കുളിരും മുല്ലക്കിളം കോമളം. പോവാനുണ്ടു തിടുക്കം പോവാനുണ്ടു തിടുക്കമില്ല കുടയെന്നാൽ കാൽ കടത്തിണ്ണയിൽ ചേൽവാ കൂടിയിരിക്കവേ. ഉലകമെമ്പാടും കുലുങ്ങും വിധം ആ വാനത്തിടിവെട്ടിടട്ടെ, ഇടിവാൾ മിന്നട്ടെ. എന്നാനും എന്താവാൻ മിന്നി മുഴങ്ങുമാറും ഫലിതം ചൊല്ലിച്ചിരിപ്പൂജനം. എന്മാടത്തിനടുത്ത വീട്ടിലിവിടെ കാണാം ജനാലയ്ക്കലായി ചുമ്മാ തൂമഴയുമ്മ വെച്ചു കുതിരും മുറ്റത്തു കണ്ണട്ടതാ നന്മായൂര മനോജ്ഞമാ. മുടിവിടർക്കുന്ന ആ പുതുപ്പെണ്ണിനോ തന്മാരങ്കലണഞ്ഞൊരി അലിറകിൽ സ്പന്ദിക്കയാവാമനം. വാരഞ്ചും ചെറുകാൽച്ചിലമ്പൊലിയുടെ നീർധാര കൂത്താടിടും നേരം കയ്യുക കൊട്ടിയാർപ്പതുചിതം നീയൻ മണിപ്പൈതലേ. സൂരന്തൻ കതിർ പോലെ സുന്ദര നിലാവെന്നോണമത്യത്ഭുതോതാരം മണ്ണിലുതിർന്നിടും മഴ അതിൽ പിന്നിൽ സ്ഫുരിക്കുകയാ.
ലോകം ഹന്ത ചെറുപ്പമായി ശിശിരമായി സന്തപ്തം ഉൽക്കാതിയാൽ മൂകം മുക്തരവത്തിനാൽ മുഖരമായി സംശുദ്ധമായി ഭൂസരം ഹാ കൽമാശമെഴാത്ത കൺമണികളെ തൂവർഷ ബിന്ദുക്കളെ നാഗം നിങ്ങളടർത്തു കൊണ്ടുവരുവോ അമ്മയ്ക്കു കാണിക്കയാ. കേരളീയ ജീവിതം വയലോപ്പിള്ളിയുടെ ഇഷ്ടവിഷയങ്ങളിൽ ഒന്നായിരുന്നു. കൊയ്ത്തും മെതിയും നാട്ടുമ്പുറവും കവിയേറെ പ്രചോദിപ്പിച്ചു. പ്രകൃതിയുടെ മനോഹാരിത ചൂണ്ടിക്കാണിക്കുന്ന വയലോപ്പിള്ളിയുടെ കവിതയാണ് വേനൽക്കുരുമഴ. വേനലിന്റെ കാഠിന്യത്തിൽ ചുട്ടുപഴുത്തിരിക്കുന്ന ഭൂമിയിലേക്ക് പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു മഴ വന്നെത്തുന്നു. ആ മഴയിൽ സർവചരാചരങ്ങളും സന്തുഷ്ടരാകുന്നു. പ്രകൃതിയാമ്പ സർവചരാചരങ്ങളെയും തൻ്റെ അടുത്തേക്ക് വിളിക്കുന്നു. ഈ എപ്പിസോഡ് ഇന്നിവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡ് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ഇന്ദുജ.